ഹലോ നമസ്കാരം, ഞാൻ മിനി. എല്ലാവർക്കും മിനീസ് ലൈഫ് സ്റ്റൈലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കൊരു പുതിയ അതിഥിയും കൂടെ ഉണ്ട്. അതാണ്ട് ചിന്നുകുട്ടിയും ഉണ്ട് നമ്മുടെ കയ്യിൽ. ചിന്നുകുട്ടി ഞാനിവിടെ ജോലി ചെയ്യുമ്പോഴെല്ലാം എൻ്റെ പുറകെ ഇങ്ങനെ നടക്കും. എന്ത് തിന്നണമെന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. ചിന്നും മിന്നും കൂടെ ഒരാളെ താഴെ നിൽപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കാന്താരിയൊക്കെ കൃഷി ചെയ്തു. അപ്പോൾ അതിനകത്ത് സ്വല്പം വളമൊക്കെ ഇടണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കാന്താരി ഞാൻ ജൂലൈ അവസാനമൊക്കെ നട്ടതാണ്. അത് നട്ടതിന് ശേഷം പിന്നെ അങ്ങോട്ട് മഴയായിരുന്നു. അതിൻ്റെ മൂടെല്ലാം തറഞ്ഞ് അങ്ങ് പോയി. എന്നാലും പച്ചമുളകിന് വലിയ കാന്താരിക്ക് വലിയ കുഴപ്പമില്ലാതെയൊക്കെ നിൽപ്പുണ്ട്. ഇനി അതിന് സ്വല്പം വളം ഇടുന്നതിന് വേണ്ടിയിട്ടും അത് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടും ഉള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ചിന്നുകുട്ടി പോയി പുല്ലൊക്കെ തിന്നട്ടെ. അപ്പോൾ ചിന്നുകുട്ടി നമുക്ക് പറഞ്ഞു വിടാം. വിൽക്കോളൂ. അപ്പോൾ നമ്മുടെ കാന്താരിയാണ് ഇവിടെ എല്ലാം നിൽക്കുന്നത്. കാന്താരിയുടെ മൂട് കണ്ടില്ലേ, തറഞ്ഞു പോയിരിക്കുകയാണ്, കണ്ടോ. അപ്പം കാന്താരിയുടെ ചെവിടെല്ലാം നല്ലതുപോലെ തറഞ്ഞു പോയിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനെ ഒന്ന് മണ്ണ് ഇളക്കി കൊടുക്കണം. വേരൊന്നും പോക്കിക്കളയരുത്. ഇതിലോട്ട് നമുക്ക് ചാണകവും ചാരവും കൂടി ഇട്ട് കൊടുക്കാം. സ്വല്പം ജൈവവളം കൂടി ഇട്ട് കൊടുക്കണം. വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഞാൻ ചേർക്കുന്ന ജൈവവളം എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മളിപ്പം വളക്കടയിൽ നിന്ന് വാങ്ങുന്നതാണ്. ഇപ്പോൾ സഫാരിയുടെ നാച്ചുറൽ ഓയിൽ കേക്ക്സ് മിക്സ്ചർ എന്നാണ് ഇത് എഴുതിയിരിക്കുന്നത്. ഇത് എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു വളമാണിത്. നാച്ചുറലായിട്ടുള്ളതാണ്. ഒരു കേടുമില്ല ഇതിനൊന്നും. ഇതാണ് സംഭവം. അപ്പോൾ എൻ്റെ കയ്യിൽ കൊള്ളുന്ന ഒരു പിടി ജൈവവളമാണ് ഞാൻ ഇടുന്നത്. ഇത്ര ഇട്ടാൽ മതി. അത് ദൂരെ മാറ്റി വേണം ഇടാനായിട്ട്. ഇനി നമുക്ക് ചാണകവും ചാരവും ഇട്ട് കൊടുക്കാം. കുറേ പേരൊക്കെ ചോദിക്കാറുണ്ട് ഈ വളമൊക്കെ ചേർക്കുമ്പോൾ കുമ്മായം ഇടാറുണ്ട് എന്ന്. ഞാൻ ആ പയറിനെല്ലാം കുമ്മായം ഇട്ടതാണ്. എനിക്കൊരു കുഴപ്പവും വന്നിട്ടില്ല. അപ്പം അങ്ങനെയൊന്നും നമ്മൾ ഓരോന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ചെയ്യാനുള്ളതൊക്കെ അങ്ങ് ചെയ്താൽ മതി. പ്രശ്നമൊന്നുമില്ല. എനിക്കങ്ങനെ ഇതൊരു കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, കുമ്മായം ഇട്ടതുകൊണ്ട്. അങ്ങനെ പലരും ഇങ്ങനെ പലരുടെയും കമൻറ്റിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ട്. കുമ്മായം വളത്തിൻ്റെ കൂടെ ഇടുകയില്ല എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ മുളകിന് ചാരം ഇടത്തില്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഞാൻ അതൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല. ഞാൻ എൻ്റെ രീതി ഇങ്ങനെ തന്നെയാണ്. എനിക്ക് ആവശ്യത്തിനുള്ള മുളകും പയറും ഒക്കെ കിട്ടുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ വിട്ടേക്കുക. അപ്പോൾ എല്ലാത്തിൻ്റെയും ചെവിട് ഇങ്ങനെ മണ്ണ് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് വളമിടാം. അപ്പോഴേ ഇന്ന് ഞങ്ങൾ രണ്ടുപേരുടെ കൃഷി ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാനും എൻ്റെ മോൻ എബിനും കൂടെ ഇപ്പം കാന്താരി കൃഷി ചെയ്യാൻ പോവുകയാണ്. നോക്കിക്കോണേ. പിള്ളേരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. എപ്പോഴും മൊബൈലും കളിച്ചുകൊണ്ടിരുന്നാൽ പറ്റത്തില്ലല്ലോ. അപ്പോൾ അവരും എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. മമ്മിയുടെ കൂടെ ചേർന്നിട്ടാണ് ഞാൻ കൃഷിയുടെ ABCD പഠിക്കും. വീഡിയോ എടുത്ത് കൃഷി ഇപ്പോൾ കുറേ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങി. എന്തായാലും ഒന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. കാച്ചിലേത്, ചേനേത്, കൃഷി, ചീനി ഒന്നും അറിയത്തില്ലായിരുന്നു. ഇപ്പം എല്ലാം പഠിച്ചു കേട്ടോ. എനിക്ക് തുടങ്ങാൻ പോവുകയാണേ. മണ്ണ് അടുപ്പിക്കല്ലോ അവനെ, ഊരോട്ടാക്കും. അതല്ല, ചെവിടെ മാന്താൻ പറയുമ്പോൾ ചെവിട്ടിലോട്ട് മണ്ണിട്ട് കൊടുക്കുക. അതാണ് എബിൻ കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ അണ്ട, ഇങ്ങനെ മണ്ണ് ദൂരോട്ടാക്കും. ഇങ്ങനെ വളം ഇട്ട് കൊടുക്കണം. അയ്യോ, എൻ്റെ മൂടൊക്കെ അതെടുക്കും. പഠിച്ചു പോയി കേട്ടാ. അടുത്ത തലമുറയും വല്ലതൊക്കെ പഠിക്കണ്ടേ. പഠിച്ചില്ലെങ്കിൽ മമ്മി പഠിപ്പിക്കും.
2 മക്കളും എന്നെ സഹായിക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് ഇതൊക്കെ നടക്കുന്നത് കുറേയൊക്കെ. ചാണകവും ചാരവും ഇട്ടതിന് ശേഷം നമുക്ക് ജൈവവളം ഇട്ട് കൊടുക്കാം. നമ്മുടെ പച്ചക്കറി മുളകൊക്കെ നട്ട് നിങ്ങൾ കണ്ടാണല്ലോ, ഇഷ്ടം പോലെ മുളക് എനിക്ക് പിടിക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു മുളക് കാന്താരിയൊക്കെ നമ്മുടെ പറമ്പിൽ ഉള്ള സ്ഥലത്തൊക്കെ നടണം കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ സ്ഥലം കാണണമെന്നില്ല. ഗ്രോബാഗിനകത്തോ നമ്മൾ അരി മേടിക്കുന്ന സഞ്ചിക്കകത്തോ ഒക്കെ നടാവുന്നതേ ഉള്ളൂ. സ്ഥലമില്ലാന്ന് കരുതി വിഷമിക്കേണ്ട ആരും. ജൈവവളം കൂടെ ദൂരെ മാറ്റി ഇട്ട് കൊടുക്കാം, ചുറ്റിച്ചിട്ട് കൊടുക്കണം. മഴയുള്ള സമയമായതുകൊണ്ട് കുഴപ്പമില്ല. മഴയൊക്കെ മാറുകയാണെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. പോലെ മണ്ണ് അടുപ്പിച്ച് കൊടുക്കണം. ആദ്യത്തെ കൊത്ത് ഈ കരയ്ക്കോട്ട് വെക്കണം. പിന്നെ അടുത്ത കൊത്ത് നമ്മൾ അതിനെ വീട്ടിലോട്ട് കൊണ്ടുവരിക. വളഞ്ഞൊടിഞ്ഞൊന്നും പോകരുതേ. അടുത്ത വെട്ട് നമ്മളങ്ങനെ കുമ്പാരം കൂട്ടി ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. പക്ഷെ മഴവെള്ളം ഒന്നും കെട്ടി നിൽക്കരുത്. എൻ്റെ മൂടഴുകിപ്പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെക്കുക. ഇനി നമുക്ക് വെള്ളം ഒഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒഴിച്ചാൽ മതി. മഴവെള്ളം ഒന്നും കെട്ടി കിടക്കത്തുമില്ല അധികം. മൂട് വെട്ടി അടുപ്പിച്ചിട്ടത് കണ്ടല്ലോ. അതേപോലെ ഇനി നമുക്ക് എല്ലാ മൂടും വെട്ടി അടുപ്പിച്ച് കൊടുക്കാം. കണ്ടോളൂ. ഞങ്ങൾ എൻ്റെ കൂടെ എല്ലാത്തിൻ്റെയും മൂടൊക്കെ വെട്ടി അടുപ്പിക്കാൻ പോവുകയാണ്. ഇപ്പോൾ എൻജിനീയറിംഗ് പഠിച്ചെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു യാതൊരു കാര്യമില്ല. ജീവിക്കാൻ പഠിച്ചെങ്കിൽ മാത്രമേ ഒക്കത്തുള്ളൂ. നാട്ടിൽ വന്നപ്പം കുന്താലി ഏതാ തൂമ്പ ഏതാ എന്നൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ എല്ലാം പഠിച്ച് തുന്നം പാടിക്കഴിഞ്ഞു. കണ്ടില്ലേ, എന്നെ നല്ലതുപോലെ വെട്ടിയിടുന്നത് കണ്ടില്ലേ. മിടുക്കന കേട്ടോ. അങ്ങനെയൊന്നുമല്ല, നല്ലതുപോലെ ചെയ്യുന്ന കേട്ടോ. ഞാൻ വെട്ടിയതിനേക്കാൾ നല്ലതുപോലെ ചെയ്യുന്നുണ്ട് എൻ്റെ മോനെ. ഇതിനിടയ്ക്കുള്ള ഭാഗമുണ്ടല്ലോ, അതും കൂടെ കളച്ചിട്ടിരുന്നാൽ പിന്നെ അതിനകത്ത് പുല്ലൊന്നും വളരുകയില്ല. അഥവാ പുല്ല് വളർന്നാലും നമ്മൾ അന്നേരം അതങ്ങ് പറിച്ച് മാറ്റിക്കളയണം. ഈ വളമെല്ലാം പുല്ലങ്ങ് കൊണ്ടുപോയിക്കളയും കേട്ടോ, കള കൊണ്ടുപോയിക്കളയും. വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ എന്നെ വിളിപ്പിച്ചതാ. അവസാനം കിളയിലല്ല എൻ്റെ തന്നു കേട്ടോ. പിന്നെ അല്ല, അപ്പം കൃഷി മാത്രമല്ല കേട്ടോ, നല്ല പാചകത്തിൻ്റെ റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്. അതെല്ലാം കാണുന്നതിന് ഓണം വരികയാണ്. അപ്പം പിന്നെ ശർക്കര വരട്ടി, മുറുക്ക്, നല്ല മിക്സർ, നല്ല താമരമുട്ട ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാം നോക്കിക്കോണേ, എല്ലാം കണ്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഈ പിന്നെ കാന്താരിയുടെ വളമിടിയിൽ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതിലൂടെ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് യഥാസമയം വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഞാൻ മിനി, നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജായ മിനീസ് ലൈഫ് സ്റ്റൈൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.